അഞ്ചാംഗളമാർക്കുള്ള ഒരേ ഒരു പെങ്ങളാണ് പുന്നിയമ്മ. നാടുവാഴിക്കോട്ട പോലെ നാല് ഭാഗവും തിങ്ങി നിൽക്കുന്ന ഒരു കോട്ട. പിന്നെ കണ്ടാൽ എങ്ങനെയുണ്ട്? കണ്ടാൽ നിലത്ത് നിൽക്കില്ല ചന്തു. കുന്നപ്പൂവിന്റെ മേനയുടെ അന്ന നട ഉപ്പൂറ്റി താഴോടെ പറഞ്ഞു പറഞ്ഞു തീരീറ്റാതെ. ഏതായാലും പൊന്നിയെ കിട്ടുമെന്ന് നോക്കിയിട്ട് മതി കുട്ടിയമ്മയ്ക്ക് പുടവ. പൊന്നിയെ കിട്ടുമെങ്കിൽ കുട്ടിയമ്മ സഖകൾ ഈ വലിയ പണക്കാരൻ പൊങ്കൻ ചെട്ടിക്ക് നല്ലതൊരു പെൺ കിട്ടിച്ചല്ല. എന്റെ പൊന്നിയമ്മ, എന്തൊരു നിറം, എന്തൊരു സൗന്ദര്യം, എന്റെ സ്വപ്ന സുന്ദരി. കേട്ടോടി പെണ്ണുങ്ങളെ, തിരുമനസ്സിന് ഉറക്കം വരാത്ത കാര്യം ഇപ്പോഴാ മനസ്സിലായത്. ആയിക്കോളൂ ആയിക്കോളൂ, ഒരു വിരോധവുമില്ല. എന്റെ പൊന്നി, എവിടെ പോയി? നമുക്ക് വയറ് വിശന്നിട്ട് പോയതാ. തിരുമ എന്നാലും ചോറ് തിന്നണ്ട, നമ്മളെ ഉറക്കി തിരിഞ്ഞ്. ഇതെല്ലടത്ത് കുലച്ചോ ഓടിച്ചോ, എന്റെ പെങ്ങൾക്ക് ആരും പുടവ തരില്ല. അമ്പോ അതാ നോക്കി, ശ്രീരാമൻ ജനക കൊട്ടാരത്തിലെത്തി വില്ലൊടിച്ച് സീതാദേവിയെ പാണിഗ്രഹണം ചെയ്യുന്നു. അതുപോലെ എല്ലാം തികഞ്ഞ പോരാളികൾ കാളികാവ് ക്ഷേത്ര നിറയിലെത്തും. എല്ലാ മത്സരങ്ങളിലും ജയിച്ച് ഒരുവൻ വരും, പുടപ്പുറം നോക്ക് പുടവ തന്നു കൊണ്ടുപോകും. പോകുമ്പോ എന്നെയും കൂടെ കൊണ്ടുപോകുമോ? പിന്നെ പെങ്ങൾ എവിടെ പോയാലും എന്റെ അമ്പുമോനെ കൊണ്ടുപോകും. അളിയ, പൊന്നിയമ്മയെ എനിക്ക് വേളി കഴിച്ചു തരാമെന്ന് പലകുറി പറഞ്ഞിട്ടും വീണ്ടും നിങ്ങൾ എന്തിനീ മത്സരം വെച്ചിരിക്കുന്നു? ഈ പാച്ചന് എന്തിന്റെ കുറവാണുള്ളത്? ചൊല്ലിൻ പെങ്ങളെ. അഞ്ചാങ്ങളമാർക്കും കൂടിയുള്ള ഓമന പെങ്ങളായതുകൊണ്ട് പെണ്ണിനെങ്ങ് വല്ലാണ്ട് കൊഞ്ചിച്ചു. ദാ ഇരിക്കുന്നു മൂത്ത ഉടമ്പുറന്ന്. മാമംഗലം തറവാട്ടിൽ ഒരു പെൺതരി ഇല്ലാഞ്ഞ് നേർച്ചയും കാഴ്ചയും വെച്ചുണ്ടായതാ പൊന്നി. പോരിൽ ജയിച്ചു വരുന്നവനെ വേണമെന്നാ അവളുടെ ആഗ്രഹം. എന്താ ചെയ്യാ? ഏതായാലും പെണ്ണ് അഹങ്കരിച്ചാൽ കയ്യിൽ കുഞ്ഞല്ലാണ്ട് പട്ടും തിട്ടൂരും ഇന്നും ഓണം കിട്ടിയിട്ടില്ല. ഞാൻ ഉറക്കപ്പായിൽ നിന്നും എണീറ്റ് വരുമ്പോൾ നാഥുവിന്റെ ആങ്ങനെയാ എന്നും കണി കാണാറുള്ളത്. ഈ നേരാങ്ങളെ പറയുന്നത് ഒന്ന് കേൾക്കി, നമ്മുടെ അച്ഛനും അമ്മയും മരിക്കും മുന്നേ നിന്റെ പുടമുറി നടന്ന് കാണണം. എല്ലാം തികഞ്ഞിട്ട് ഒരാണും പെണ്ണും ഇന്നോളം ഭൂമി പിറന്നിട്ടില്ല. അതുകൊണ്ട് പാച്ചനെ ഞാൻ കാറ കളിക്കാനെത്തിയ കാറപ്പിള്ളേരെ ചൊല്ലിന്, എടാ അമ്പു, നിന്റെ നേർത്തങ്ങൾ കൊതിച്ച് ഈ നാട്ടിലെ ആണുങ്ങൾക്കെല്ലാം തനിക്ക് ഭ്രാന്തായെന്ന്. പറയും പുലിയമ്മേ, പാച്ചൻ നിന്നെ മോഹിച്ച് വല്ലാണ്ട് വലഞ്ഞു. ആങ്ങളെ നാക്കുന്നു കോപിക്കരുത്. എന്റെ മേനിയഴക് കണ്ട് മോഹിച്ച് നടക്കുന്ന മേനിക്കൊമ്പന്മാർക്ക് മേനിയഴക് മാത്രമേ കാണൂ. നീ എന്തിനു നെടുവീർപ്പിടുന്നു? നാളെ മത്സരത്തിൽ പങ്കെടുക്കും, ജയിച്ചു മുന്നേറി എന്റെ നേർവങ്ങൾക്ക് പുടവ് കൊടുക്കും. നാട്ടാരെ, എന്റെ ഏകമകൾ പൊന്നിയമ്മയ്ക്ക് പുടവ് കൊടുക്കാൻ ഏർപ്പെടുത്തിയിരിക്കും കാര്യങ്ങൾ നാലാണ്. ഒന്ന്, മാമംഗലത്തെ കുലവിൽ എടുത്ത് ഉലച്ച് ഒടിക്കണം. രണ്ട്, ഈ കരിമ്പൂതത്തെ തോൽപ്പിച്ച് ഈ കുണ്ടത്തിന് നടുവിലിരിക്കുന്ന താരിയും പുടവയും എടുക്കണം. ഒരു കാക്കവിളക്കിലെ എണ്ണ വറ്റും മുമ്പ് തുളുനാടൻ പടക്കുതിരകളിലേറി പെൺമണിക്കോട്ടയ്ക്ക് ഏഴ് വലത്ത് വെച്ച് മുമ്പനായി അങ്കത്തട്ടിലേറണം.
സമാധാനമായി ഈ കാവിലിരിക്കും കരിനായകങ്ങളെ പാടി വരുത്തി നൃത്തം ചെയ്യിക്കണം. ഇതിൽ മൂന്ന് കാര്യങ്ങൾ മുറകറ്റാതെ ചെയ്തു തീർക്കുന്ന മലനാട്ടുവീരന് മാമംഗലം വഹ നാല് ദേശവും ഈ വെൺമണിക്കോട്ടയും എന്റെ പൊന്നോമന മകൾ പൊന്നിയെയും നൽകുന്നതാണെന്ന് നാടുവാഴിയുടെ മുമ്പിൽ വെച്ച് ഞാനിതാ സത്യം ചെയ്യുന്നു. നാട്ടാരെ, പൊന്നിയമ്മേന്റെ സ്വയംവരത്തിലെത്തിയിരിക്കുന്ന വീരന്മാരെ, മത്സരവേദിയിലെത്തി ജയിച്ചു വരുന്നവർക്ക് വിളംബരപ്പണിയുള്ള സകല സ്വത്തുക്കളും പൊന്നിയമ്മ നൽകുന്നതാണെന്ന് നാട്ടിന്റെ ഉടയവനായ നാം കൽപ്പിക്കണം. ഞാനാണ് കർത്തനാട് നെരിയപ്പൻ. ഞാൻ കരിമ്പൂതത്തോട് ഏറ്റുമുട്ടാൻ പോവുകയാണ്. നമ്മക്ക് ആ തീരുള്ള ഇബിലീസിന്റെ പടി വേണ്ട വേണ്ട. നമ്മക്ക് മുന്നം മുന്നം ബെല്ലൊടിക്കാം. നമ്മളാണ് വളവട്ടണം ഊഷാക്കുട്ടി. നമ്മള് പല ബില്ലും ഒടിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടോടെ. നമസ്കാരം, എന്റെ പേര് കൈപ്പള്ളി പാച്ചൻ.